പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ദൈവവചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞാൻ ഈ പകൽ മുഴുവൻ ഇവിടെയുള്ള ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ കർത്താവ് എനിക്ക് ശക്തമായി നൽകിയൊരു നിർദ്ദേശം അനുസരിച്ചാണ് ഈ ഒരു ആത്മീയ ദൂത് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റോമാ ലേഖനത്തിലെ 6-ാം അധ്യായത്തിലൊരു വചനമാണ് ഒരു അടിസ്ഥാന വചനമായി കർത്താവ് നൽകിയിട്ടുള്ളത്. 6-ാം അധ്യായം 23-ാമത്തെ വാക്യം 6:23, പാപത്തിൻ്റെ വേതനം മരണമാണ്, നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ ദാനമാകട്ടെ യേശു ക്രിസ്തു വഴിയുള്ള നിത്യജീവനം. ഹല്ലേലൂയ. അതായത് ഈ രണ്ട് കൺസെപ്റ്റുകൾ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, പാപത്തിന് സാലറിയുണ്ട്, പാപത്തിന് ശമ്പളമുണ്ട്. ഹല്ലേലൂയ. പാപത്തിൻ്റെ ശമ്പളമാണ് മരണം. പാപത്തിൻ്റെ വേതനം മരണമാണ്. നമ്മുടെ ദൈവത്തിൻ്റെ ദാനമാകട്ടെ യേശു ക്രിസ്തു വഴിയുള്ള നിത്യ ജീവൻ. എനിക്ക് പല കാലങ്ങളിലായിട്ട് മനസ്സിലാകാതിരുന്ന ഒരു വചനമാണിത്. പാപത്തിൻ്റെ വേതനം മരണം, ദൈവത്തിൻ്റെ ദാനം നിത്യജീവൻ. അത് യേശു ക്രിസ്തു വഴി നമുക്ക് നൽകപ്പെട്ടു എന്നുള്ളത്. എൻ്റെ ധാരണയാണ് യേശു ക്രിസ്തു ഇല്ലെങ്കിലും നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. അല്ല, നിങ്ങൾ യേശു ക്രിസ്തു ഇല്ലെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ? യേശു ക്രിസ്തു ഇല്ലെങ്കിൽ ഇപ്പം ജീവിക്കണമെങ്കിൽ മുമ്പോട്ട് പോകില്ലേ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാനദണ്ഡം ഇതാണ്, യേശു ഇല്ലെങ്കിലും ഇപ്പോൾ ജീവിക്കണമെങ്കിൽ ജീവിക്കാൻ പറ്റില്ലേ? ഇവിടെ ഇരിക്കുന്ന 90% ആളുകൾക്കും പറയാൻ പറ്റും, യേശു ഇല്ലെങ്കിലും നാളെ ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോകും. പള്ളിയുണ്ട്, കുർബാനയുണ്ട്, എല്ലാം ഉണ്ട്, യേശു വേണം നിർബന്ധമൊന്നുമില്ല. ഇതെല്ലാം സെറ്റപ്പ് ഉണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റും എന്നാണ് പലരും ചിന്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് എൻ്റെ ചിന്ത എങ്ങനെയാണെന്ന്, യേശു ക്രിസ്തു വഴിയുള്ള നിത്യജീവൻ അത് നാം സ്വീകരിക്കേണ്ട ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് ജീവിച്ചുകൂടെ? ഇപ്പം സന്ധ്യാപ്രാർത്ഥന ഇല്ലാത്ത ഒരാൾ ജീവിക്കണില്ലേ? പള്ളി ഇല്ലാത്ത ഒരാൾ ജീവിക്കണില്ലേ? അപ്പോൾ യേശു ക്രിസ്തു എന്ന വ്യക്തിയെക്കുറിച്ച് എനിക്ക് പരിജ്ഞാനം കുറവായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഇരിക്കുന്ന സമയത്ത്, യേശു ക്രിസ്തു എന്ന വ്യക്തിയെക്കുറിച്ച് യാതൊരു പരിജ്ഞാനം ഇല്ലാതിരിക്കുന്ന സമയത്ത് ഒരു ദൈവ പൈതൽ എൻ്റെ അടുത്ത് വന്നു. ഞാൻ വൈദികനായതിനു ശേഷം, വൈദികനായാലും യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ഫുൾ പരിജ്ഞാനം വരണമെന്ന് നിർബന്ധമില്ല. ആ ദൈവ പൈതൽ എൻ്റെ അടുത്ത് വന്നിട്ട്, അവനൊരു ചെറുപ്പക്കാരനാണ്, ആ ഞാൻ എയർപോർട്ടിൽ ഫ്ലൈറ്റിലേക്ക് കയറാനായിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് എയർപോർട്ട് യാത്രയാകാൻ വന്ന കുടുംബത്തിൽ വന്നൊരു ചെറുപ്പക്കാരനാണ്. ഒരു പ്ലസ് ടു പ്രായം ഉണ്ടാവും, 10-ാം ക്ലാസ് കഴിഞ്ഞു എന്തായാലും, അത്രേ ഉള്ളൂ, പ്ലസ് ടു പ്രായം ഉണ്ടാവും. അവനങ്ങനെ വന്നിട്ട് എൻ്റെ കൈക്ക് പിടിച്ച് എന്നെ ഒരു എയർപോർട്ടിനൊരു മൂലയിലേക്ക് കൊണ്ടുപോയി. ഞാൻ ചോദിച്ചു, ചെറുപ്പക്കാര എന്താ നിൻ്റെ ഉദ്ദേശത്തോടെന്ന് പറയാൻ പറഞ്ഞു. അവൾ ചെറുപ്പക്കാരൻ പറഞ്ഞു, അച്ഛൻ എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞു ഒറ്റ കരച്ചിലാണ്. ഞാൻ ചോദിച്ചു, നിനക്ക് ഒരു കേടുമില്ലല്ലോ മോനെ, നല്ല ബർഗറും ഒക്കെ അടിച്ച് നല്ല കുട്ടപ്പനായിട്ടിരിക്കുകയാണ്, നിനക്കൊരു കേടുമില്ല, നിന്നെ എന്തിനാ, ഇനി എന്താ നിനക്ക് രക്ഷ ആവശ്യം? അപ്പോഴാണ് പറയണത്, എൻ്റെ അച്ഛ, എനിക്കറിയാൻ പാടില്ല എൻ്റെ ജീവിതം എങ്ങനെ ഇങ്ങനെയായി തീർന്നു, എനിക്കൊരു സമാധാനമില്ല, എൻ്റെ മനസ്സിൽ സമാധാനമില്ല അച്ഛ, എനിക്ക് സ്വയംഭോഗം എന്ന ഒരു പ്രത്യേക ഒരു അന്ധകാര പീഡ എന്നെ ശല്യം ചെയ്യുകയാണ്. ഞാൻ എല്ലാ ദിവസവും തീരുമാനമെടുക്കും എനിക്ക് അതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന്. പക്ഷേ എനിക്ക് ഇന്ന് വരെ രക്ഷപ്പെടാൻ പറ്റിയിട്ടില്ല അച്ഛാ. ഈ ഭൂമിയിൽ എന്നെ ആർക്കും രക്ഷിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. ആ അച്ഛൻ എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞ ഒറ്റക്കാർ വീണ്ടും കൊണ്ട് പൊട്ടി പൊട്ടി കരയുക. വലിയ സമ്പത്തുള്ള കുടുംബമാണ്, നല്ല ബുദ്ധിമാനായ കുട്ടിയാണ്, നല്ല ആരോഗ്യമുണ്ട്, അവനെ സഹായിക്കാൻ പറ്റിയ അപ്പനും അമ്മയും സഹോദരന്മാരും സഹോദരിമാരും കുടുംബങ്ങളെല്ലാം ഉണ്ട്, ബന്ധുമിത്രാദികൾ അനവധിയുള്ള ഒരു കുടുംബമാണ്. പക്ഷേ ഇവൻ പറയുകയാണ്, എന്നെ രക്ഷിക്കാൻ ആരുമില്ല, എനിക്ക് സമാധാനമില്ല, പഠിപ്പുണ്ട്, മിടുക്കുണ്ട്, കഴിവുണ്ട്, സാമർഥ്യമുണ്ട്, സമ്മാനമുണ്ട്, റാങ്കുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ അവന് സമാധാനമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ ഞാൻ അവൻ്റെ നേരം സൂക്ഷിച്ച് നോക്കി, നിനക്ക് ഇതുവരെ രക്ഷപ്പെടാൻ പറ്റിയില്ലെന്ന് ഞാൻ പറഞ്ഞു. അവന് പറ്റിയില്ലെന്ന് പറഞ്ഞു. അവൻ ഞാൻ, നീ എന്താ ചെയ്ത? അവൻ പറഞ്ഞു, അവൻ എല്ലാ ദിവസവും തീരുമാനം എടുക്കും, അവൻ എല്ലാ പ്രാർത്ഥന സമയത്തോ പ്രാർത്ഥിക്കും, പക്ഷേ രക്ഷപ്പെടാൻ പറ്റുന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന്ന് ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, ഇങ്ങനെ രക്ഷപ്പെടാൻ പറ്റാത്ത വിധം, ഇങ്ങനെ ചില കെണിയിൽ അകപ്പെട്ടതുപോലെയും വലയിൽ കുടുങ്ങിയതുപോലെയും മനുഷ്യർ കിടക്കുകയാണ് പല അവസ്ഥകളിൽ, അവർക്ക് രക്ഷയ്ക്ക് വഴിയൊന്നുമില്ലേ എന്ന് കർത്താവിനോട് ചോദിച്ച്. അപ്പോഴാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 8-ാം അധ്യായത്തിലെ 24-ാം തിരുലിഖിതം വെളിപ്പെട്ടത്. യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിലെ 24-ാം തിരുലിഖിതത്തിന് വായിക്കുന്ന എങ്ങനെയാണ്, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ തന്നെ മരിക്കും, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ തന്നെ മരിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ വിസ്മയിക്കണ്ട, എന്തെന്നാൽ
ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ തന്നെ മരിക്കും. മരിക്കുന്നത് വരെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരിക്കും രക്ഷപ്പെടണമെന്ന്. പക്ഷേ രക്ഷപ്പെടില്ല. നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ തന്നെ മരിക്കും എന്ന് ദൈവപുത്രനായ യേശു വെളിപ്പെടുത്തി. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളെല്ലാം വളരെ വണ്ടർസ്റ്റക്കായി നോക്കി. അപ്പോൾ യേശു വീണ്ടും ഒന്നും കൂടെ അസേർട്ട് ചെയ്തു, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ തന്നെ മരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ വിസ്മയിക്കണ്ട. എന്തെന്നാൽ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ തന്നെ മരിക്കും. അപ്പൊ രക്ഷപ്പെടാൻ ഒരു വഴിയുണ്ട്, ഞാൻ തന്നെ എന്ന് വിശ്വസിക്കണം, യേശുവിനെ വിശ്വസിക്കണം. യോഹന്നാന്റെ ഒന്നാം ലേഖനത്തിൽ 5-ാം അധ്യായത്തിൽ 12-ാം തിരുലിഖിതം, 1 John 5:12 വചനം പഠിപ്പിക്കുകയാണ്, പുത്രനെ സ്വന്തമാക്കിയവൻ ജീവൻ സ്വന്തമാക്കിയിരിക്കുന്നു, പുത്രനെ സ്വന്തമാക്കാത്തവനോ ജീവൻ ഇല്ല. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പൊ ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്, നീ ജീവൻ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നീ രക്ഷ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നീ പുത്രനായ യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കണം. ഹല്ലേലൂയാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ കുറിച്ച് ചിന്തിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ നിർബന്ധിക്കുകയാണ്. ദൈവപുത്രനായ യേശു ക്രിസ്തുവിൽ സ്വർഗം നമുക്ക് നൽകിയിരിക്കുന്ന അത്യുന്നതമായ ഒരു വലിയ ഒരു വിടുതലാണ് എഫേസൂസ് ലേഖനം 1-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്. എങ്ങനെയാണ്? അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് യേശു ക്രിസ്തുവിൽ നമുക്ക് പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. എന്നാൽ ഇത് ഒരുപാട് വിശ്വാസികൾക്ക് പരിജ്ഞാനമില്ല. എൻ്റെ രക്ഷകനായ യേശു ക്രിസ്തു വഴി എനിക്ക് വേണ്ടി പ്രഖ്യാപിക്കപ്പെട്ടുള്ള പാപക്ഷമ, എനിക്ക് വേണ്ടി പ്രഖ്യാപിക്കപ്പെട്ട രക്ഷ, ഇതിനെക്കുറിച്ച് പലർക്കും പരിജ്ഞാനമില്ല. പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം, ദൈവമേ, പരിശുദ്ധാത്മാവേ, യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ പരിമളം കൊണ്ട് എൻ്റെ ഹൃദയത്തെ നിറയ്ക്കണം. ഇങ്ങനെ പ്രാർത്ഥിച്ചേ, പരിശുദ്ധാത്മാവായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഉറക്കെ പ്രാർത്ഥിച്ചേ, പരിശുദ്ധാത്മാവായ ദൈവമേ, യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവിൻ്റെ പൂർണ്ണത എനിക്ക് നൽകണമേ. യേശു ക്രിസ്തു വഴി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള പാപക്ഷമയുടെ കുറിച്ച് എന്നെ പഠിപ്പിക്കണമേ. യേശു ക്രിസ്തു വഴി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള രക്ഷയുടെ അഭിഷേകം എനിക്ക് നൽകണമേ. ഹല്ലേലൂയാ. കരങ്ങൾ ഉയർത്തി ഉറക്കെ സ്തുതിക്കാം. കർത്താവേ, ഈ സമൂഹത്തിൽ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഹൃദയത്തിലേക്ക് അവിടെ നിന്ന് പതിച്ചു നൽകി യേശു ക്രിസ്തുവിനെ കുറിച്ച് അറിവിൻ്റെ പരിമളം കൊണ്ട് ഹൃദയങ്ങളെ നിറയ്ക്കണമേ കർത്താവേ. ഓരോ ഹൃദയങ്ങളെയും ഓരോ ചിന്താമണ്ഡലങ്ങളെയും ബോധ്യതലങ്ങളെയും യേശു ക്രിസ്തുവിനെ കുറിച്ച് അറിവിൻ്റെ പരിമളം കൊണ്ട് നിറയ്ക്കണമേ കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഉറക്കെ പറയാം, ഹല്ലേലൂയ. ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ യേശു ക്രിസ്തു എന്തിനു വേണ്ടിയാണ് കുരിശിൽ മരിച്ചത് എന്നതിനെക്കുറിച്ച് നമ്മളെല്ലാവരും ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. യേശു ക്രിസ്തു എന്തിനു വേണ്ടിയാണ് കുരിശിൽ മരിച്ചതെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും തന്നെ അറിയാം, യേശു കുരിശിൽ മരിച്ചത് മനുഷ്യരുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയാണ്. പ്രൈസ് ദ ലോർഡ്. ഉറക്കെ പറഞ്ഞു ഹല്ലേലൂയ. അപ്പോൾ ന്യായമായും വരുന്ന ചിന്ത എങ്ങനെയാണ്? യേശു കുരിശിൽ മരിക്കാൻ മാത്രം ഗൗരവമുള്ളതാണോ മനുഷ്യരുടെ പാപങ്ങൾ? നമ്മൾ ചെയ്യുന്ന ഒരു നുണ, നമ്മൾ ചെയ്യുന്ന ഒരു കള്ളത്തരം, ഒരു തട്ടിപ്പ്, ഒരു പ്രത്യേക തരത്തിലുള്ള പാപം, ദൈവവചനം ലംഘിച്ചുകൊണ്ടുള്ള ഒരു ജീവിത രീതി, അത് ദൈവപുത്രൻ കുരിശിൽ മരിക്കാൻ മാത്രം ഗൗരവമുള്ള ഒരു വിഷയമാണോ എന്നതിനെക്കുറിച്ച് ദൈവവചനപ്രകാരം നമ്മൾ മനസ്സിലാക്കണം. വേറൊരു വാക്കി പറഞ്ഞാൽ, യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിലൂടെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന ആ പാപക്ഷമയുടെയും രക്ഷയുടെയും സന്തോഷം എന്തെന്ന് അറിയണമെങ്കിൽ നമ്മൾ ചെയ്തു കൂട്ടുന്ന പാപത്തിൻ്റെ ഗൗരവം എന്തെന്ന് നമ്മൾ ആദ്യമേ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്നൊരു വചനമാണ് പ്രഭാഷകൻ്റെ പുസ്തകം 27-ാം അധ്യായത്തിലെ 10-ാമത്തെ തിരുലിഖിതം, Book of Sirah, Chapter 27, Verse 10. അവിടെ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നു, പാപം പാപിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നത് എവിടെയാണ്? പട്ടണത്തിൻ്റെ നടുവിലായിരിക്കുമോ? എല്ലാവർക്കും കാണാവുന്ന പോലെ പാറയുടെ മുകളിൽ കയറിയിരിക്കുകയാണോ? അല്ല, ഇര മേച്ചിൽപ്പുറങ്ങളിലേക്ക്
ഭക്ഷണം തേടി വെള്ളം തേടി ഇറങ്ങി വരാൻ സാധ്യതയുള്ള പാതയോരങ്ങളിൽ ഈ സിംഹം ഇങ്ങനെ പതുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ പതുങ്ങിയിരിക്കുന്ന സമയത്ത് ഇര നോക്കുമ്പോൾ സിംഹത്തെ കാണുന്നില്ല. ഇര പറയുകയാണ്, ഇന്ന് നല്ല കാലാവസ്ഥ, ഇന്ന് നല്ല മേച്ചിൽപ്പുറം, എന്തതിശയമേ, ദൈവത്തിന് സ്നേഹം എന്നൊക്കെ പറഞ്ഞ് ഇര അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മേച്ചിൽപ്പുറങ്ങളിലേക്ക് ഇറങ്ങി നെടുവിറിപ്പിട്ട് ഭക്ഷണമൊക്കെ അങ്ങനെ വലിച്ച് കഴിക്കാൻ തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ വെള്ളം അങ്ങനെ കുടിക്കാൻ വേണ്ടി വെള്ളത്തിനെ കണ്ട് ആവേശത്തോടെ അങ്ങോട്ട് പോകുന്ന സമയത്ത് പൊടുന്നനെ അപ്രതീക്ഷിതമായ നേരത്ത് അപ്രതീക്ഷിതമായ സ്ഥലത്ത് വെച്ച് പൊടുന്നനെ സിംഹം ഇരയുടെ മേൽ ചാടി വീഴും. അങ്ങനെ ചാടി വീണ് കഴിയുമ്പോൾ ഇര എന്തു ചെയ്യും? തിന്നോ തിന്നോ എന്ന് പറഞ്ഞ് നിന്ന് കൊടുക്കുക. എന്തു ചെയ്യും ഇര? ഇര എന്തു ചെയ്യും? ആ പരക്കം പാഞ്ഞോടും. ആ ഓട്ടം വെറുതെയുള്ള ഓട്ടമല്ല, രാവിലെ വ്യായാമം ചെയ്യാൻ ഓടുന്ന പോലെ അല്ല. ആ ഓട്ടം പ്രാണരക്ഷാർത്ഥമുള്ള ഓട്ടമാണ്. അത് തൃശ്ശൂർ ജൂബിലിയിലേക്കായാലും കുഴപ്പമില്ല, ലേക്ക് ഷോറിലേക്കാണെങ്കിലും കുഴപ്പമില്ല, വെല്ലൂർക്കാണെങ്കിലും കുഴപ്പമില്ല. ഓരോരുത്തരുടെ കാശിൻ്റെ സ്ഥിതി അനുസരിച്ച് ഓട്ടം കൂടും. ഒരു കുഴപ്പമില്ലാതെ നടക്കുമ്പോഴാണ് പൊടുന്നനെ സിംഹം ചാടി വീണത്. ഉറക്കെ പറഞ്ഞ ഹല്ലേലൂയ. അങ്ങനെ സിംഹം ചാടി വീണു, ഇര ഓടി. ഓടുന്ന സമയത്ത് സിംഹം എന്തു ചെയ്യും? അത് പോട്ടെ, ഒരു പാവം അട്ടപ്പാടി എന്നുള്ള ഇരയാണ്, അത് പോട്ടെ, തൃശ്ശൂരിൽ നിന്ന് ഒരു മുഴുത്തത് വരെ അതിനെ പിടിക്കാന്ന് വിചാരിച്ച് അങ്ങനെ സിംഹം വിട്ടുകളയോ? വിട്ടുകളയോ? ആ അത് ചെറുതാണോ അട്ടപ്പാടി എന്നാണോ അമേരിക്കയിൽ നിന്നാണോ നോക്കില്ല. സിംഹം ചാടി വീണാൽ പിന്നെ പിന്നാലെ മണ്ടിപ്പാഞ്ഞ് ചെന്ന് അതിനെ പിടിച്ച് പിടികൂടും. ചെറുതാണോ വലുതാണോ നോക്കാൻ നിൽക്കില്ല. പ്രൈസ് ദ ലോർഡ്. പിടികൂടി എന്ത് ചെയ്യും? അതിനെ സംഹരിക്കും, അതിനെ ആഹരിക്കും. ഈ ഒരു ഉപമ പരിശുദ്ധാത്മാവ് എടുത്തിട്ട് പരിശുദ്ധാത്മാവ് പറയുകയാണ്, സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നു, പാപം പാപിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഒരു പാപിയും അയാൾ ചെയ്ത പാപവും തമ്മിലുള്ള ബന്ധം സിംഹവും ഇരയും തമ്മിലുള്ള ബന്ധം പോലെ. ഒരു പാപിയുടെ അടുത്തേക്ക് അയാൾ ചെയ്ത പാപം തിരിച്ചു വരും. കുട്ടികൾ എട്ടാം ക്ലാസ് യൂസ് ചെയ്താലും കുഴപ്പമില്ല, ഏഴാം ക്ലാസ് യൂസ് ചെയ്താലും കുഴപ്പമില്ല, പത്താം ക്ലാസ് യൂസ് ചെയ്താലും കുഴപ്പമില്ല, നിങ്ങൾ കോളേജ് പോകുമ്പോൾ ചെയ്താലും കുഴപ്പമില്ല, നിങ്ങൾ ഈ ജീവിതത്തിൽ നിങ്ങൾ എവിടെ വെച്ച് ഏത് അന്തരീക്ഷത്തിൽ ചെയ്താലും കുഴപ്പമില്ല, നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്തിട്ടുള്ള സകല പാപങ്ങളും നിങ്ങളെ അന്വേഷിച്ച് വീണ്ടും നിങ്ങളെ സമീപിക്കും. അപ്പോൾ ആ പാപത്തിന് നിങ്ങളോടൊരു ബന്ധമുണ്ട്. ആ ബന്ധം സിംഹം ഇരയോടുള്ള ബന്ധം പോലെ, ഈ സിംഹത്തിന് മുമ്പിലെ ഇര പോലെയായിരിക്കും നാം ചെയ്ത പാപത്തിന് മുമ്പിൽ നാം രണ്ടാമത് നിൽക്കുമ്പോൾ നമുക്കുള്ള ബന്ധം. സിംഹം ഇരയെ സംഹരിച്ച് ആഹരിക്കുന്നത് പോലെ പാപം പാപിയെ ആഹരിക്കും, സംഹരിക്കും. ഇത് ദൈവവചനം അസന്നിഗ്ധമായി പഠിപ്പിച്ചിട്ടുള്ള ഒരു പ്രബോധനമാണ്. സങ്കീർത്തനത്തെ പുസ്തകത്തിൽ 21-ാം അധ്യായത്തിൽ 34-ാം തിരുലിഖിതം വചനം പഠിപ്പിക്കുകയാണ്, തിന്മ ദുഷ്ടനെ സംഹരിക്കും. സംഹരിക്കും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആ സംഹരിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ കൊല്ലുകയല്ല. ഇപ്പം ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളൊരു കോഴിനെ കൊന്നു, നിങ്ങൾ പറയുമോ ഞാനൊരു കോഴിനെ സംഹരിച്ചിരിക്കുന്നു എന്ന് പറയുമോ? ഇല്ല. കൊല്ലൽ ഒരു ഡീസൻ്റ് പരിപാടിയാണ് സംഹാരത്തെ വെച്ച് നോക്കുമ്പോൾ. സംഹാരം എന്ന് പറഞ്ഞാൽ വളരെ ക്രൂരമായ ഒരു നടപടിയാണ്. അത് വളരെ ദയയില്ലാതെ വളരെ അതിനെ വേരോടെ നശിപ്പിക്കുന്ന ക്രൂരമായൊരു നടപടിയാണ് സംഹാരം. പാപം തിരിച്ചു വരുമ്പോൾ പാപം ചെയ്യുന്ന ഒരു രീതിയാണ് സംഹാരം എന്ന് പറഞ്ഞാൽ. ചില ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ കുഴഞ്ഞ് നരകിക്കുന്നത് കണ്ടിട്ടില്ലേ? അതുതന്നെ. പ്രിയപ്പെട്ട സഹോദരൻ, ഇതിനെക്കുറിച്ച് പുതിയ നിയമം നമുക്കൊരു നിർദ്ദേശം നൽകുന്നുണ്ട്. പുതിയ നിയമം നമുക്ക് നൽകുന്ന നിർദ്ദേശം എങ്ങനെയാണ്? പാപത്തിന് ശമ്പളമുണ്ട്, പാപത്തിൻ്റെ ശമ്പളമാണ് മരണം എന്ന് ഉറക്കെ പറഞ്ഞേ. പാപത്തിൻ്റെ വേദനമാണ് മരണം. ഈ മരണം എന്ന് കേട്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച എന്താണെന്നറിയോ? നമ്മുടെ ശ്വാസം പോയി മൂക്കിൽ പഞ്ഞു വെക്കണ രീതിയുണ്ട്, ആ സംഭവം ഉണ്ടല്ലോ, അതാണ് മരണം. അപ്പം ഞാൻ പറഞ്ഞ് അത് മരിക്കണമല്ല, അത് മരിച്ചു പോട്ടെ, ആളുകൾ കുറേ പേർക്ക് മരിക്കണ ഇഷ്ടമാണ്, എന്തായാലും പാപം അവിടെ ചെയ്തിട്ട് മരിച്ചു പോവുകയാണെങ്കിൽ അങ്ങനെ എല്ലാം തീർന്നല്ലോ. അപ്പോഴാണ് ദൈവത്തിൻ്റെ വചനം പഠിക്കുന്നത്, മരണം എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ മരണം മാത്രമല്ല വേറൊരു മരണമുണ്ട്, അതാണ് ആത്മാവിൻ്റെ മരണം. നമ്മുടെ ആത്മാവ് നരകത്തിൽ പോകും എന്നാണ് ഞാൻ പിന്നെ മനസ്സിലാക്കിയത്. അപ്പോൾ ചില ചെറുപ്പക്കാർ പറഞ്ഞു, ആ നരകത്തിൽ പോകുന്ന കാര്യം അത് മരിച്ചതിന് ശേഷമല്ലേ, പോയിക്കോട്ടെ, ഇപ്പം ഞങ്ങൾ ഇതൊക്കെ ചെയ്തിട്ട് പിന്നെ മരിച്ചതിന് ശേഷമുള്ള കാര്യം അതുണ്ടോ ഇല്ലയോ എന്ന് ആർക്കറിയാം, അത് എന്തെങ്കിലും ആയിക്കോട്ടെ, ഇപ്പം ഞങ്ങൾ സൂക്ഷിക്കട്ടെ എന്നാണ് ചില ചെറുപ്പക്കാർ അപ്പം പറഞ്ഞത്.
അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ വേറെയും വചനം പഠിപ്പിക്കുകയാണ്. ശരീരത്തിന്റെ മരണം, ആത്മാവിന്റെ മരണം, ഇത് മാത്രമല്ല മരണത്തിന് മറ്റൊരു തലം കൂടിയുണ്ട്. അതാണ് റോമാലേഖനത്തിൽ 2:9 ചില ബൈബിളിൽ 9 അവിടെ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്, തിന്മ പ്രവർത്തിക്കുന്ന ഏതൊരുവനും ആദ്യം യഹൂദനും പിന്നെ ഗ്രീക്കുകാരനും ദുരിതവും ക്ലേശവും ഉണ്ടാകും. ഏതൊരുവനും, അത് അച്ഛൻ ചെയ്താലും ശരി, കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ചെയ്താലും ശരി, ചെറിയ കുട്ടികൾ ചെയ്താലും ശരി, വലിയ ആളുകൾ ചെയ്താലും ശരി, ആര് ചെയ്താലും ശരി, തിന്മ പ്രവർത്തിക്കുന്ന ഏതൊരുവനും ദുരിതവും ക്ലേശവും ഉണ്ടാകും. ഞാൻ വളർന്നു വന്ന നാട് പാലക്കാട് പള്ളിക്കുറുപ്പ്. അവിടെ ഒരു നാട്ടിൽ ഒരു ചൊല്ലുണ്ട്, ആ ചൊല്ലിങ്ങനെയാണ്, ദൈവം പന പോലെ വളർത്തുമെന്ന്. ആരെയാ അത് കേട്ടാണ് ഞാൻ വളർന്നിട്ടുള്ളത്? ദൈവം ആരെയാ പന പോലെ വളർത്തുന്നത്? ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും എനിക്ക് പറയാൻ പറ്റും. നിങ്ങളും ഏതാണ്ട് അതൊക്കെ കേട്ട് തന്നെ വളർന്നെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. അപ്പോൾ ദുഷ്ടനെ പന പോലെ വളർത്തുന്നൊക്കെയാണ് ചില ആളുകൾ ഇങ്ങനെ നാട്ടുചൊല്ലായിട്ട് പറയണതെങ്കിലും ബൈബിൾ പറയണത് അങ്ങനെയല്ല. ദുഷ്ടന് ദുരിതവും ക്ലേശവും ഉണ്ടാകും എന്ന് തന്നെയാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. ഒന്ന് ഉറക്കെ വായിച്ചേ, തിന്മ പ്രവർത്തിക്കുന്ന ഏതൊരുവനും. ഈ സമൂഹത്തിൽ നാനാജാതി മതസ്ഥരിരിക്കുന്നുണ്ട്. ഈ ദൈവവചനം എല്ലാം ലോകത്തുള്ള മുഴുവൻ മനുഷ്യ മക്കൾക്കും വേണ്ടി നൽകപ്പെട്ടിട്ടുള്ളതാണ്. തിന്മ പ്രവർത്തിക്കുന്ന ക്രിസ്ത്യാനിക്കുന്നല്ല പറഞ്ഞിട്ടുള്ളത്, തിന്മ പ്രവർത്തിക്കുന്ന അവിശ്വാസിക്കുന്നല്ല പറഞ്ഞിട്ടുള്ളത്. വിശ്വാസിയാകട്ടെ അവിശ്വാസിയാകട്ടെ, നിരീശ്വരനാകട്ടെ ദൈവത്തെ ഏറ്റുപറയുന്നവനാകട്ടെ, വചനം പ്രഘോഷിക്കുന്നവനാകട്ടെ പ്രഘോഷിക്കാത്തവൻ ആരുമാകട്ടെ, ദൈവസന്നിധിയിൽ മുഖം നോട്ടം ഇല്ല. ഹല്ലേലൂയ. തിന്മ പ്രവർത്തിക്കുന്ന ഏതൊരുവനും ആദ്യം യഹൂദനും പിന്നെ ഗ്രീക്ക് ദുരിതവും ക്ലേശവും ഉണ്ടാകും. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. അച്ഛനിത് പറയുമ്പോൾ ഒരു സംഭവം ഓർക്കുന്നുണ്ട്, ആ സംഭവം ഞാൻ നിങ്ങളോട് പറയാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ദിവസം ധ്യാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ധ്യാനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതാ ഒരു ചേട്ടൻ വളരെ സങ്കടപ്പെട്ട് കരയുകയാണ്. ഞാൻ ചോദിച്ചു, ചേട്ടാ എന്താ ഇങ്ങനെ കരയണത്? അപ്പോഴാണ് ചേട്ടൻ പറയണത്, എൻ്റെ അച്ഛ സഹിക്കാൻ പാടില്ലാത്ത വേദനയുണ്ട്. ഞാൻ ചോദിച്ചു, എന്താ കാരണം? അപ്പോഴാണ് പറയണത്, ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ട് ആ ചേട്ടനോട് പുറത്തേക്ക് വരികയാണ്. പുറത്തേക്ക് വരുന്ന സമയത്ത് വളരെ മറക്കടമുഷ്ടിയായ ഒരു മനുഷ്യൻ ഈ ചേട്ടനെ വളരെ ക്രൂരമായി മർദ്ദിച്ച് അങ്ങനെ മർദ്ദിച്ചു കഴിഞ്ഞപ്പോൾ ഈ ചേട്ടൻ നിലത്ത് വീണു. വീണ്ടും ആ ഷൂസ് കിട്ടി ചവിട്ടി അദ്ദേഹത്തെ വീണ്ടും ഹെൽമെറ്റും കൊണ്ട് അടിച്ച് അദ്ദേഹത്തെ വളരെ പരിക്കേൽപ്പിച്ച്. പിന്നെ പോലീസ് വന്ന് ഇടപെട്ട് എല്ലാം ശാന്തമാക്കി ബാക്കി അന്വേഷണങ്ങളൊക്കെ പോലീസ് നേതൃത്വത്തിൽ നടത്തി. അതിൻ്റെ വിഷയം ഏതാണ്? ഈ ചേട്ടൻ അവിടെ ശുശ്രൂഷയുടെ ഒരു പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക, ഒരു തിയേറ്ററിൽ ഒരു പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ചേട്ടൻ ഈ മറ്റേ അടിച്ച ചേട്ടൻ്റെ ഭാര്യേനെ ആരോ ഡിസ്റ്റർബ് ചെയ്തു. എന്തോ പരിപാടി ഇങ്ങനെ എന്താണെന്നറിയില്ല, അവിടെ തിയേറ്ററിൽ വെച്ചിട്ട് എന്തോ ഡിസ്റ്റർബൻസ് ചെയ്തു. അങ്ങനെ ഡിസ്റ്റർബ് ചെയ്ത സമയത്ത് ഈ രാക്ഷസനെ പോലുള്ള ചേട്ടന് കലിയും ദേഷ്യവും വന്നു, പക്ഷേ ആരാന്ന് മനസ്സിലാകണില്ല. അങ്ങനെ ഇരുന്നു. പുറത്തിറങ്ങിയപ്പോൾ ഇതാ നല്ലൊരു ചേട്ടൻ ഇങ്ങനെ യേശുവേ സ്തോത്രം, യേശുവേ നന്ദി എന്ന് പറഞ്ഞ് പറഞ്ഞു പോണു. അയാളെ കണ്ടപ്പോൾ ഈ രാക്ഷസന് തോന്നി, ഇയാൾ തന്നെയാണ് എൻ്റെ വൈഫിനെ ഡിസ്റ്റർബ് ചെയ്തെന്ന് തോന്നി. ആ ഹെൽമെറ്റും കൂടെ ഒറ്റ അടി കൊടുത്തു. ആ അടിയേറ്റ് അപ്പോൾ തന്നെ അയാൾ നിലം പതിച്ചു. വീണ്ടും അയാളുടെ ദേഷ്യം വർദ്ധിച്ചിട്ട് ചവിട്ട് ഉരുട്ടുമൊക്കെ ചെയ്തു. പിന്നെ ആളുകളെ കടപെട്ട് പിടിച്ചിട്ട് പിന്നെ പോലീസൊക്കെ വന്നിട്ടാണ് എല്ലാം ക്ലോസ് ചെയ്തത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ആ ചേട്ടനോട്, ചേട്ടൻ വല്ല ഡിസ്റ്റർബൻസ് ചെയ്തായിരുന്നോ? അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ഇല്ലച്ചാ, ഞാൻ നല്ല മര്യാദയ്ക്ക് എൻ്റെ ഇടവകയിലെ കാറ്റിസം എച്ചമാണ് ഞാൻ, വികാരിച്ചിൻ്റെ കണ്ണിലുണ്ണിയാണ് ഞാൻ. ഞാനായിട്ട് അങ്ങനെ ചെയ്യില്ല, എനിക്ക് 3 ഭാര്യയുണ്ട്, നല്ലൊരു കുടുംബത്തിൽ നിന്നുള്ള ഭാര്യ. അങ്ങനെ ഞങ്ങൾ സമാധാനത്തിൽ ജീവിച്ചു വരിക. വെറുതെ തന്നെ അടിച്ച് മനസ്സാ വാച്ച അറിയാത്ത കാര്യത്തിനാണെന്ന് പറഞ്ഞ് ഷർട്ട് ഊരി കാണിച്ചപ്പോൾ 21 ശരീരം മുഴുവൻ അടിച്ച് പൊളിച്ച് വെച്ചിരിക്കുക. അതൊക്കെ സ്റ്റിച്ചിട്ട് 21, അത് ഉണങ്ങിയിട്ടില്ല, 21 ഏതാണ്ട് 1 ഹോസ്പിറ്റലിൽ ഇത് വേറൊരു സ്ഥലത്ത് പോയി കിടന്നു. കാരണം നാട്ടിലൊക്കെ വലിയ നാണക്കേടായി. ഇടവകയിലൊക്കെ വാർത്ത പറഞ്ഞു, നമ്മുടെ ഇടവകയിൽ ഇന്ന ചേട്ടൻ ഹോസ്പിറ്റലിലാണ്, എന്താണ് വിഷയം? ആ പറയണ്ട, ഇനി അങ്ങനെയല്ല, എങ്ങനെയാണെന്ന് തിരിച്ച് പറയണമെങ്കിൽ നല്ല പണിയുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ചേട്ടൻ പറയുകയാണ്, നാണക്കേട് കൊണ്ട് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്തപ്പോൾ വീട്ടിലേക്കല്ല പോയത്, നേരെ അട്ടപ്പാടിക്കാണ് പോകുന്നത്. കാരണം ശരീരത്തിനേറ്റ മുറിവുകളെക്കാൾ
മനസ്സിനേറ്റ മുറിവുകളാണ് ചേട്ടനെ ബുദ്ധിമുട്ടിക്കുന്നത്. ചേട്ടൻ പറഞ്ഞു, അച്ഛാ എൻ്റെ മനസ്സാ വാച അറിയാത്തൊരു കാര്യത്തിന് ഇതുപോലെ ഞാൻ നരകിക്കുന്നത്, ഇതുപോലെ ഞാൻ വേദന സഹിക്കുന്നത്. എനിക്ക് എട്ടാം ക്ലാസ്സിലും ആറിലും നാലിലൊക്കെ പഠിക്കുന്ന മക്കളുണ്ട് അച്ഛാ, ഇതൊക്കെ അവർക്ക് മനസ്സിലാകാൻ തുടങ്ങി. എൻ്റെ ഭാര്യ നല്ലൊരു വീട്ടിൽ നിന്നാണ്, ആ ഭാര്യ വീട്ടുകാർക്ക് നാണക്കേടായി. അങ്ങനെ അദ്ദേഹം വിഷമിക്കുകയാണ്, എനിക്കും വലിയ സങ്കടമായി. ഞാൻ പറഞ്ഞു, എൻ്റെ ദൈവമേ ഈ മനുഷ്യന്മാരെല്ലാം കൂടെ കൂടി നരകിക്കാൻ വേണ്ടി എന്തിനാണിങ്ങനെ? അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ടിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഈ ചേട്ടൻ 100% നിരപരാധിയാണ്, ക്ലിയർ മനുഷ്യനാണ്, 100% ഈ കാര്യത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല, പ്യുവർ മനുഷ്യനാണ്. ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ മാത്രമല്ല പരിശുദ്ധാത്മാവും ഇങ്ങനെ പറയുന്നു, ചേട്ടൻ 100% നിരപരാധിയാണ്, വെറുതെയാണ് ഈ അടിയെല്ലാം കൊണ്ടത്. അപ്പോൾ ആ ചേട്ടൻ വാവിട്ട് അങ്ങനെ നിലവിളിച്ചു. നമ്മൾ നിരപരാധിയായിരിക്കുമ്പോൾ സഹിച്ചിട്ട് ആരെങ്കിലും ഒരാൾ മനസ്സിലാക്കാനുണ്ടെങ്കിൽ അവിടെ വാവിട്ട് നിലവിളിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ചേട്ടനോട് വാവിട്ട് അങ്ങോട്ട് കരഞ്ഞു. ഞാൻ പറഞ്ഞു, പരിശുദ്ധാത്മാവേ കൊളായി, കുറച്ച് മര്യാദയ്ക്ക് ഇരുന്നാണ് ഇത് പറഞ്ഞു വന്നതായി, കൂടുതൽ കരച്ചില്ല. ഞാൻ പറഞ്ഞു, ഇതിന് എങ്ങനെ സോൾവ് ചെയ്യും? അപ്പോൾ വീണ്ടും പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഈ കാര്യത്തിൽ 100% നിരപരാധിയാണെങ്കിലും ഇതിന് മുമ്പ് എന്നെങ്കിലും എന്തെങ്കിലും കുസൃതി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ പറഞ്ഞു. എനിക്ക് ചോദിക്കാൻ പറ്റുന്ന കാര്യമാണത്. എന്നാലും ഞാൻ ചോദിച്ചു, ചേട്ടാ ഞാൻ എന്തെങ്കിലും അവിവേകമാണ് പറയണതെങ്കിൽ ക്ഷമിക്കണമെന്ന് നേരത്തെ ഞാൻ പറയുകയാണ്. അതായത് ചേട്ടനെ കണ്ടാൽ അങ്ങനെയൊന്നും തോന്നിക്കില്ല, എന്നാലും ഇതിനു മുമ്പ് അറിയാതെ അല്ല തോണ്ടല്ലോ ചെറിയലോ അല്ലെങ്കിൽ മനഃപൂർവ്വമല്ല ഈ ബസ്സിൽ കയറുന്ന സമയത്തോ അല്ലെങ്കിൽ സ്കൂളിൽ പോയ സമയത്തോ കോളേജിൽ പോയ സമയത്തോ അറിയാതെ വല്ല മുട്ടലോ ഉരുമലോ വല്ല ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ച്. ഉടനെ ആ ചേട്ടൻ ആത്മഹതം ചെയ്യുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ ചേട്ടൻ പറയാണോ, ഓഹോ അതിൻ്റെ എല്ലാമാണോ ഈ വന്നിരിക്കണെന്ന് ചോദിച്ചു. ഞാൻ ഒന്നും മിണ്ടിയില്ല, ഉടനെ ആത്മഹതം ചെയ്യാണ്, ഇവിടം കൊണ്ടൊന്നും തീരുവെന്ന് തോന്നണില്ലെന്ന് പറഞ്ഞു. ഞാൻ പരിശുദ്ധാത്മാവോട് പറഞ്ഞു, പരിശുദ്ധാത്മാവേ ഇതാ നമ്മുടെ ചേട്ടൻ പറഞ്ഞ എങ്ങനെയാണ്, അതിൻ്റെയൊക്കെയാണ് ഈ വന്നിരിക്കുന്നതെങ്കിൽ ഇവിടം കൊണ്ട് തീരുവെന്ന് തോന്നണില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഡോണ്ട് വറി, ഡോണ്ട് വറി, ഇത് ഫസ്റ്റ് ഫ്രൂട്ടാണ്, ഇനി ഹാർവെസ്റ്റ് തൊട്ട് പിന്നാലെ വരുന്നുണ്ട്. ഈ ചക്കയൊക്കെ പറിക്കുമ്പോഴേ ആദ്യം ഒരു മുഴുത്ത ചക്ക, പിന്നെ അതേമാതിരി ഹാർവെസ്റ്റ് പിന്നാലെ വരുന്നു. പ്രൈസ് ദ ലോർഡ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നോക്കുമ്പോൾ ചേട്ടൻ്റെ കരച്ചിലൊക്കെ മാറി, ആള് നല്ല ആന്തരിക സൗഖ്യം പ്രാപിച്ച്. അദ്ദേഹം പറഞ്ഞു, അച്ഛാ പണ്ട് കാലത്ത് കുറച്ച് കുസൃതിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ കല്യാണം കഴിച്ചിട്ട് ഇങ്ങോട്ട് ക്ലിയറാന്ന് പറഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പാപം ചെയ്തത് കല്യാണത്തിന് മുമ്പാണോ ശേഷമാണോ ചെറുപ്പത്തിലാണോ വാർദ്ധക്യത്തിലാണോ ഇതൊന്നും വിഷയമല്ല. പാപം ചെയ്തിട്ടുണ്ടോ, നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് അത് തിരിച്ചു വരും. തിരിച്ചു വരുമ്പോൾ അനേക ഫോൾഡായി അനേക മടങ്ങായി അമർത്തി കുലുക്കി നിറച്ചളന്ന് നിങ്ങളുടെ മടിയിലോണ്ട് ഇട്ട് തരും. നിങ്ങൾ എനിക്ക് സാലറി കിട്ടിയില്ല, സാലറി കിട്ടിയില്ലെന്ന് പറഞ്ഞ് വിഷമിക്കണ്ട. മരിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഡോർ നമ്പർ, സ്ട്രീറ്റ് കണ്ടുപിടിച്ച് ഡോർ നമ്പർ കണ്ടുപിടിച്ച് അമർത്തി കുലുക്കി അങ്ങനെ അങ്ങനെ കൊട്ടിത്തരും. ഫ്രീസല്ല, കൂടുതലും കിട്ടും. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ്യാ.